next topic, non-financial incentives. സാമ്പത്തികേതര പ്രചോദകങ്ങൾ. ജോലിക്കാരുടെ ആവശ്യങ്ങൾ തൃപ്തിപ്പെടുത്തുവാനും അവരെ പ്രചോദിപ്പിക്കുവാനും പലതരത്തിലുള്ള ആനുകൂല്യങ്ങൾ അല്ലെങ്കിൽ പ്രേരകങ്ങൾ ഉണ്ട് എന്ന് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിരുന്നു. അതില് ഫൈനാൻഷ്യൽ ഇൻസെന്റീവ്സ് ആണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തത്. ഇന്നത്തെ ക്ലാസ്സിൽ നോൺ ഫൈനാൻഷ്യൽ ഇൻസെന്റീവ്സ് എന്തൊക്കെയാണെന്ന് നമുക്ക് ഡിസ്കസ് ചെയ്യാം. നമുക്കറിയാം, വ്യക്തികളുടെ എല്ലാ ആവശ്യങ്ങളും പണം കൊണ്ട് മാത്രം തൃപ്തിപ്പെടുത്താൻ സാധിക്കുമോ? ഇല്ല, ഒരിക്കലുമില്ല. അയാളുടെ മാനസികവും സാമൂഹികവും വൈകാരികവുമായിട്ടുള്ള ഒരുപാട് ഘടകങ്ങൾ പ്രചോദനം നൽകുന്നതിൽ നല്ല പങ്കുവഹിക്കുന്നുണ്ട്. അപ്പം നോൺ ഫൈനാൻഷ്യൽ ഇൻസെന്റീവ്സ് പ്രധാനമായും ഇത്തരം ആവശ്യങ്ങളിലാണ് ഫോക്കസ് ചെയ്യുന്നത്. ഈ സാമ്പത്തികേതര പ്രചോദനങ്ങളില് ധനപരമായ ഘടകങ്ങൾ ഉൾപ്പെട്ടിരിക്കാം, കുറച്ചൊക്കെ ഫിനാൻഷ്യൽ ആയിട്ടുള്ള മാറ്റേഴ്സും അതിലെ വരാം. എന്നാലും പണം സമ്പാദിക്കുമ്പോൾ ഉണ്ടാകുന്ന സംതൃപ്തിയേക്കാൾ മാനസികവും വൈകാരികവുമായ സംതൃപ്തി നൽകുക എന്നതിനാണ് ഈ നോൺ ഫൈനാൻഷ്യൽ ഇൻസെന്റീവ്സ് കൂടുതൽ ഊന്നൽ നൽകുന്നത്. അത്തരത്തിലുള്ള നോൺ ഫൈനാൻഷ്യൽ ഇൻസെന്റീവ്സ് എന്തൊക്കെയാണ് എന്ന് ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം. നോക്കാം, ഇൻസെന്റീവ്സ് വിച്ച് കനോട്ട് ബി മെഷേർഡ് ഇൻ ടേംസ് ഓഫ് മണി ആർ കോൾഡ് നോൺ മോണിറ്ററി ഇൻസെന്റീവ്സ്. പണത്തിന്റെ രൂപത്തിൽ അളക്കാൻ സാധിക്കാത്ത ആനുകൂല്യങ്ങളെയാണ് ധനപരമല്ലാത്ത പ്രേരകങ്ങൾ അല്ലെങ്കിൽ ധനപരമല്ലാത്ത പ്രചോദകങ്ങൾ എന്ന് വിളിക്കുന്നത്. ഇൻസെന്റീവ്സ് വിച്ച് കനോട്ട് ബി മെഷേർഡ് ഇൻ ടേംസ് ഓഫ് മണി ആർ കോൾഡ് നോൺ മോണിറ്ററി ഇൻസെന്റീവ്സ്. നമുക്ക് അതിന്റെ ഒരു ഇൻട്രൊഡക്ഷൻ നോട്ട്സ് കൂടെ നോക്കാം. നോക്കുക, ഓൾ ഹ്യൂമൻ നീഡ്സ് കനോട്ട് ബി സാറ്റിസ്ഫൈഡ് ബൈ മണി അലോൺ. പറഞ്ഞു, എല്ലാ മനുഷ്യരുടെയും ആവശ്യങ്ങള് പണം കൊണ്ട് മാത്രം നമുക്ക് തൃപ്തിപ്പെടുത്താൻ സാധിക്കില്ല. എല്ലാ ആവശ്യങ്ങളും നമുക്ക് പണം കൊണ്ട് തൃപ്തിപ്പെടുത്താൻ പറ്റുമോ? ഇല്ല. There are certain needs which are psychological, social or emotional in nature. മനഃശാസ്ത്രപരവും സാമൂഹികപരവും അല്ലെങ്കിൽ വൈകാരികവുമായിട്ടുള്ള ചില ആവശ്യങ്ങളൊക്കെ ഓരോ മനുഷ്യരിലും ഉണ്ടായിരിക്കും. ടു സാറ്റിസ്ഫൈ ദം സം അതർ മോട്ടിവേഷൻ മെതേഡ്സ് ആർ റിക്വയർഡ്. അപ്പൊ ഇത്തരത്തിലുള്ള മാനസികവും സാമൂഹികവും വൈകാരികവുമായിട്ടുള്ള ആവശ്യങ്ങളെ തൃപ്തിപ്പെടുത്തുന്നതിന് മറ്റ് ചില മോട്ടിവേഷൻ ടെക്നിക്കുകൾ ആവശ്യമാണ്. ഫിനാൻഷ്യൽ നീഡ്സ് ഇൻസെന്റീവ്സ് മാത്രം പോരാ, അപ്പോഴാണ് നോൺ ഫൈനാൻഷ്യൽ ഇൻസെന്റീവ്സിന്റെ പ്രാധാന്യം വരുന്നത്. നോൺ ഫൈനാൻഷ്യൽ ഇൻസെന്റീവ്സ് മെയിൻലി ഫോക്കസ് ഓൺ ദീസ് നീഡ്സ്. നോൺ ഫൈനാൻഷ്യൽ ഇൻസെന്റീവ്സ് മെയിൻ ആയിട്ടും ഫോക്കസ് ചെയ്യുന്നത് ഇത്തരം നീഡ്സ് ആണ്. ഏത് നീഡ്സാ? സൈക്കോളജിക്കലും സോഷ്യലും ഇമോഷണലുമായിട്ടുള്ള നീഡ്സ് ആണ് കൂടുതലും നോൺ ഫൈനാൻഷ്യൽ ഇൻസെന്റീവ്സ് ഫോക്കസ് ചെയ്യുന്നത്. ഇൻസെന്റീവ്സ് വിച്ച് കനോട്ട് ബി മെഷേർഡ് ഇൻ ടേംസ് ഓഫ് മണി ആർ കോൾഡ് നോൺ മോണിറ്ററി ഇൻസെന്റീവ്സ്. നമുക്ക് ധനത്തിന്റെ അല്ലെങ്കിൽ പണത്തിന്റെ രൂപത്തിൽ മെഷർ ചെയ്യാൻ പറ്റാത്ത പ്രേരകങ്ങളെയാണ് നോൺ മോണിറ്ററി ഇൻസെന്റീവ്സ് എന്ന് പറയുന്നത്. സം ഓഫ് ദം ആർ ഗിവൺ ബിലോ. അവ ഓരോന്നുമാണ് ഇനി തന്നിരിക്കുന്നത്. ഫസ്റ്റ്, സ്റ്റാറ്റസ്. സ്റ്റാറ്റസ് എന്ന് പറഞ്ഞാൽ എന്താണ്? പദവി അല്ലെ. മീൻസ് റാങ്കിങ് ഓഫ് പൊസിഷൻസ് ഇറ്റ് ഫുൾഫിൽ സൈക്കോളജിക്കൽ, സോഷ്യൽ ആൻഡ് എസ്റ്റീം നീഡ്സ്. സ്റ്റാറ്റസ് എന്ന് പറഞ്ഞാൽ എന്താണ്? പദവി എന്നാണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അതായത് ആളുകളിലെ സൈക്കോളജിക്കൽ ആയിട്ടുള്ളതും സോഷ്യൽ ആയിട്ടുള്ള എസ്റ്റീം നീഡുകളൊക്കെ ഫുൾഫിൽ ചെയ്യും ഏത് വഴി? ഇത്തരത്തിലുള്ള സ്റ്റാറ്റസ് പ്രൊവൈഡ് ചെയ്യുന്നത് വഴി. നമുക്ക് നമ്മുടെ നോട്ട്സ് കൂടെ നോക്കാം. ഇൻ ദി ഓർഗനൈസേഷണൽ കോണ്ടെക്സ്റ്റ് സ്റ്റാറ്റസ് മീൻസ് റാങ്കിങ് ഓഫ് പൊസിഷൻസ് ഇൻ ദി ഓർഗനൈസേഷൻ. അതായത് ഓർഗനൈസേഷന്റെ പശ്ചാത്തലത്തിൽ സ്റ്റാറ്റസ് എന്ന് പറഞ്ഞാൽ സ്ഥാപനത്തിലെ അധികാര ശ്രേണിയുടെ സ്ഥാനപ്പേരാണ്. മീൻസ് റാങ്കിങ് ഓഫ് പൊസിഷൻ അല്ലെ. അതായത് സ്ഥാപനത്തിലെ അധികാര ശ്രേണിയുടെ സ്ഥാനപ്പേരാണ് സ്റ്റാറ്റസ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ദി അതോറിറ്റി, റെസ്പോൺസിബിലിറ്റി, റെക്കഗ്നിഷൻ ആൻഡ് പ്രസ്റ്റീജ് ഓഫ് ജോബ് ഇൻഡിക്കേറ്റ് ദ സ്റ്റാറ്റസ് ഗിവൺ ടു എ പേഴ്സൺ ഹോൾഡിംഗ് എ മാനേജീരിയൽ പൊസിഷൻ. അപ്പോഴ്
ഒരാൾക്ക് കൊടുക്കുന്ന അധികാര ഉത്തരവാദിത്ത അയാൾക്ക് കൊടുക്കുന്ന അംഗീകാരം അല്ലെങ്കിൽ പ്രതിഫലം ഇവയെല്ലാം ഈ സൂചിപ്പിക്കുന്ന ഇതെല്ലാം ഒരാൾക്ക് കൊടുക്കുന്ന സ്റ്റാറ്റസ് ആണ് അല്ലെ. ഇൻഡിക്കേറ്റ് ദ സ്റ്റാറ്റസ് ഗിവൺ ടു എ പേഴ്സൺ ഹോൾഡിംഗ് എ മാനേജീരിയൽ പൊസിഷൻ. ഒരു മാനേജ്മെന്റ് തലത്തിൽ വർക്ക് ചെയ്യുന്ന ഒരാൾക്ക് കൊടുക്കുന്ന ഒരു സ്റ്റാറ്റസ് ആണ് ഈ കാണുന്ന ഈ അതോറിറ്റി. കൂടുതൽ അതോറിറ്റി കൊടുക്കുമ്പോൾ സ്റ്റാറ്റസ് കൂടുന്നു, കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ കൊടുക്കുമ്പോൾ പദവി കൂടുകയാണ്, ഒരു അംഗീകാരം റെക്കഗ്നിഷൻ കൊടുക്കുമ്പോൾ ഇങ്ങനെയൊക്കെ കൊടുക്കുന്നത് വഴി അയാളുടെ പദവി എന്ത് ചെയ്യുകയാണ്, കൂടുകയാണ് അല്ലെ. അപ്പൊ ഇത്തരത്തിലുള്ള ഒരു സ്റ്റാറ്റസ്. അപ്പൊ സ്റ്റാറ്റസ് എന്ന് പറഞ്ഞാൽ എന്താണ്? നോൺ ഫൈനാൻഷ്യൽ ഇൻസെന്റീവ്സ് ആണ്. സ്റ്റാറ്റസ് മീൻസ് റാങ്കിങ് ഓഫ് പൊസിഷൻസ് ഇൻ ദ ഓർഗനൈസേഷൻ. നെക്സ്റ്റ് പോയിന്റ്, ഓർഗനൈസേഷണൽ ക്ലൈമറ്റ്. എന്താ ഓർഗനൈസേഷണൽ ക്ലൈമറ്റ് എന്ന് പറഞ്ഞാലും സ്ഥാപനപരമായ കാലാവസ്ഥ അല്ലെ, അല്ലെങ്കിൽ ഓർഗനൈസേഷന്റെ സാഹചര്യം. ഓരോ ഓർഗനൈസേഷന്റെയും സാഹചര്യം എന്ന് പറയുന്നത് വ്യത്യസ്തമായിരിക്കും. അവിടെ ആളുകൾക്ക് കൊടുക്കുന്ന ഇൻഡിവിജ്വൽ ഓട്ടോണമി പല സ്ഥലങ്ങളിലും വ്യത്യസ്തമായിരിക്കും. എംപ്ലോയീസിനെ ട്രീറ്റ് ചെയ്യുന്നതിന് പല രീതികളായിരിക്കും, അവരുടെ റിവാർഡുകൾ പല രീതികളിലായിരിക്കും. അപ്പൊ ഓരോ സ്ഥാപനത്തിന്റെയും ക്ലൈമറ്റ് എന്ന് പറയുന്നത് എന്താണ്? ഒരു നോൺ ഫൈനാൻഷ്യൽ ഇൻസെന്റീവ്സ് ആണ്. നല്ലൊരു ഓർഗനൈസേഷണൽ ക്ലൈമറ്റ് പ്രൊവൈഡ് ചെയ്യുന്നത് വഴി സ്ഥാപനങ്ങൾക്ക് എംപ്ലോയീസിനെ എന്ത് ചെയ്യാൻ പറ്റും, കൂടുതൽ മോട്ടിവേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. നോക്കുക, ഓർഗനൈസേഷണൽ ക്ലൈമറ്റ് ഇൻഡിക്കേറ്റ്സ് ദ ക്യാരക്ടറിസ്റ്റിക്സ് വിച്ച് ഡിസ്ക്രൈബ് ആൻ ഓർഗനൈസേഷൻ ആൻഡ് ഡിസ്റ്റിംഗ്വിഷ് വൺ ഓർഗനൈസേഷൻ ഫ്രം അനദർ. അതായത് ഓരോ നമുക്കറിയാം ഒരു ഓർഗനൈസേഷനെ മറ്റൊരു ഓർഗനൈസേഷനിൽ നിന്നും വിഭിന്നമായി നിലനിർത്തുന്ന സവിശേഷ ഘടകങ്ങളെയാണ് ഓർഗനൈസേഷൻ ക്ലൈമറ്റ് എന്ന് പറയുന്നത്. ഇൻഡിക്കേറ്റ്സ് ദ ക്യാരക്ടറിസ്റ്റിക്സ് വിച്ച് ഡിസ്ക്രൈബ് ആൻ ഓർഗനൈസേഷൻ ആൻഡ് ഡിസ്റ്റിംഗ്വിഷ് വൺ ഓർഗനൈസേഷൻ ഫ്രം അനദർ. അതായത് ഒരു ഓർഗനൈസേഷനെ മറ്റൊരു ഓർഗനൈസേഷനിൽ നിന്നും വേറിട്ട് നിലനിർത്തുന്ന അവിടെയുള്ള സവിശേഷ ഘടകങ്ങൾക്ക് നമുക്ക് എന്തെന്ന് പറയാം, ഓരോ ഓർഗനൈസേഷന്റെ ക്ലൈമറ്റ് എന്ന് നമുക്ക് പറയാം. ഇനി these characteristics include individual autonomy, reward orientation, consideration to employees, risk taking, etc. ഇപ്പൊ ഇത്തരത്തിലുള്ള ഓർഗനൈസേഷണൽ ഈ സ്വഭാവ സവിശേഷത ഓർഗനൈസേഷനിലെ വ്യക്തികളുടെ സ്വഭാവത്തെ സ്വാധീനിക്കുന്നുണ്ട്. അപ്പൊ അവയിൽ അതായത് പ്രതിഫലം, ഓരോരുത്തർക്കും കൊടുക്കുന്ന പ്രതിഫലം ഡിഫറെന്റ് ആയിരിക്കും ഓരോ ഓർഗനൈസേഷനിലും. ഓരോരുത്തർക്കും നൽകുന്ന സ്വയം ഭരണാധികാരം പല ഓർഗനൈസേഷനിലും വ്യത്യസ്തമായിരിക്കും. അതുപോലെ ജീവനക്കാരോടുള്ള പരിഗണന, അവിടെയുള്ള ഓരോ റിസ്ക് ടേക്കിംഗ് അല്ലെങ്കിൽ അപകട സാധ്യത, ഇതെല്ലാം ഇത്തരത്തിലുള്ള സ്വഭാവ സവിശേഷതകൾക്ക് ഉദാഹരണമാണ്. ഓരോ ഓർഗനൈസേഷന്റെയും അവസ്ഥകളാണ് അവിടെ. അപ്പൊ ഇതെല്ലാം ഓരോ ഓർഗനൈസേഷനിലും വ്യത്യസ്തമായിരിക്കും. അപ്പൊ എങ്ങനെ ഏത് ഓർഗനൈസേഷനിലാണല്ലോ ഒരു ഏറ്റവും മെച്ചമായ ഒരു ക്ലൈമറ്റ്, അതായത് ഏറ്റവും നല്ല രീതിയിലുള്ള റിവാർഡും എംപ്ലോയീസിനെ നല്ല രീതിയിൽ പരിഗണിക്കുകയും അവർക്ക് ആവശ്യത്തിന് സ്വാതന്ത്ര്യങ്ങൾ കൊടുക്കുകയും അപകടരഹിതമായിട്ടുള്ള ഒരു വർക്ക് എൻവയോൺമെന്റ് കൊടുക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ അവിടെ നല്ലൊരു ഓർഗനൈസേഷൻ ക്ലൈമറ്റ് ഉണ്ടാവുകയും അവിടെയുള്ള ആളുകൾ കൂടുതൽ നല്ല രീതിയിൽ ജോലി എടുക്കുകയും അവർക്ക് അത്ര. ഇപ്പൊ ഇതെന്ന് പറയുന്നത് എന്താണ്? നല്ലൊരു ഓർഗനൈസേഷൻ ക്ലൈമറ്റ് പ്രൊവൈഡ് ചെയ്യുക എന്ന് പറയുന്നത് എന്താണ്? ഒരു നോൺ ഫൈനാൻഷ്യൽ ഇൻസെന്റീവ് ആണ്. നെക്സ്റ്റ്, കരിയർ അഡ്വാൻസ്മെന്റ് ഓപ്പർച്യൂണിറ്റി. അതായത് അവരുടെ തൊഴിൽ അഭിവൃദ്ധിക്കുള്ള സാധ്യത. നമുക്കറിയാം ഓരോ വ്യക്തിയിലും അല്ലെങ്കിൽ ഓരോ ഓർഗനൈസേഷനിലും ഉള്ള ആളുകൾ ആ ജോലിക്ക് കയറി അവിടെ തന്നെ തുടരാനല്ലല്ലോ ഒരിക്കലും ആഗ്രഹിക്കുന്നത്, അതിൽ നിന്ന് അടുത്ത തലത്തിലേക്ക് വളരാനായിട്ട് ഓരോരുത്തരും ആഗ്രഹിക്കുകയാണ്. അപ്പം അങ്ങനെ വളരുവാനുള്ള അവസരങ്ങൾ നമ്മുടെ സ്ഥാപനത്തിൽ ഉണ്ട് എങ്കിൽ അത് തീർച്ചയായിട്ടും എന്താണ്? ഒരു നോൺ ഫൈനാൻഷ്യൽ ഇൻസെന്റീവ്സ് ആണ്. നോക്കാം, മാനേജേഴ്സ് ഷുഡ് പ്രൊവൈഡ് ഓപ്പർച്യൂണിറ്റി ടു എംപ്ലോയീസ് ടു ഇംപ്രൂവ് ദെയർ സ്കിൽസ് ആൻഡ് ബി പ്രൊമോട്ടഡ് ടു ദി ഹയർ ലെവൽ ജോബ്സ്. അപ്പൊ എന്ത് ചെയ്യണം? നമുക്കറിയാം ഓരോ എംപ്ലോയിക്കും സ്ഥാപനത്തിലെ ഉയർന്ന തലങ്ങളിലേക്ക് വളർന്നു വരാൻ ഓരോ ജോലിക്കാരനും ആഗ്രഹിക്കുന്നുണ്ട് അല്ലെ. അപ്പൊ മാനേജേഴ്സ് അതിനുള്ള അവസരം ഓർഗനൈസേഷനിൽ ഉണ്ടാക്കി കൊടുക്കണം. അതാണ് അവർ ചെയ്യേണ്ടത്. കാര്യം അവരുടെ തൊഴിലിന് കൂടുതലുള്ള അഭിവൃദ്ധിപ്പെടാനുള്ള ഒരു അവസരം ഓർഗനൈസേഷനിൽ ഉണ്ടാക്കി കൊടുക്കണം. Appropriate skill development programs and sound promotion policy will help employees to achieve promotion. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഓർഗനൈസേഷനിലെ എന്ത്
ചെയ്തു കൊടുക്കുക. ഏറ്റവും നല്ല രീതിയിൽ ഉചിതമായിട്ടുള്ള തൊഴിൽ വൈദഗ്ധ്യ വികസന പരിപാടികളും അതുപോലെ തന്നെ കാര്യക്ഷമമായ സ്ഥാനക്കയറ്റ നയങ്ങളും ജീവനക്കാർക്ക് എന്തൊക്കെ പ്രൊമോഷൻ ഒക്കെ നേടാനായിട്ട് സഹായിക്കും. ജീവനക്കാർക്ക് ഇത്തരത്തിൽ മെച്ചപ്പെട്ട പ്രകടനം കാഴ്ചവെക്കാനുള്ള ഉത്തേജകമായിട്ട് ഈ പ്രൊമോഷൻ ഒക്കെ മാറ്റിയെടുക്കണം. അപ്പൊ അവർക്ക് കരിയർ അഡ്വാൻസ്മെന്റ് ഓപ്പർച്യൂണിറ്റി അവിടെ അതുവഴി ലഭിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥാപനത്തില് തന്റെ തൊഴിലിൽ കൂടുതൽ തലങ്ങളിലേക്ക് എത്തപ്പെടാനുള്ള സാധ്യത ഉണ്ടെങ്കിലാണ് അവൻ അവിടെ തുടരുള്ളൂ, അല്ലെങ്കിൽ അവൻ വേറെ സ്ഥാപനം അന്വേഷിച്ചു പോകും. ഇപ്പൊ ഓർഗനൈസേഷനിൽ എന്തിനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കണം, കരിയർ വളർച്ചയ്ക്ക് ആവശ്യമായ ഒരു സാഹചര്യം നമ്മുടെ സ്ഥാപനത്തിൽ ഒരുക്കി കൊടുത്തെന്നാല് അവന് എന്ത് ചെയ്യും, സ്ഥാപനത്തിൽ തുടർന്ന് ഏറ്റവും ഭംഗിയായി ജോലി ചെയ്യുകയും അവിടെ തന്നെ നിലനിർത്തുകയും ഒക്കെ ചെയ്യും. അപ്പൊ തീർച്ചയായിട്ടും കരിയർ അഡ്വാൻസ്മെന്റ് ഓപ്പർച്യൂണിറ്റി എന്ന് പറയുന്നത് നമുക്ക് എന്താണെന്ന് പറയാം, ഒരു നോൺ ഫൈനാൻഷ്യൽ ഇൻസെന്റീവ് ആണെന്ന് പറയാം. നെക്സ്റ്റ്, ജോബ് എൻറിച്ച്മെന്റ്. എന്താണ് ജോബ് എൻറിച്ച്മെന്റ് എന്ന് പറഞ്ഞാല്? തൊഴിൽ സമ്പുഷ്ടമാക്കുക. എങ്ങനെയാ തൊഴിൽ സമ്പുഷ്ടമാക്കുന്നത്? അതായത് ഇപ്പോൾ ജോലി ചെയ്യുന്ന ആ ഒരു വർക്കിന് പുറമേ കൂടുതൽ കൂടുതൽ വെറൈറ്റി വർക്കുകൾ കൊടുത്തുകൊണ്ട് ജോലിയെ സമ്പുഷ്ടമാക്കുക, അല്ലെങ്കിൽ ഗിവിംഗ് വർക്കേഴ്സ് മോർ ഓട്ടോണമി ആൻഡ് റെസ്പോൺസിബിലിറ്റി. വർക്കേഴ്സിന് കൂടുതൽ സ്വാതന്ത്ര്യവും റെസ്പോൺസിബിലിറ്റീസും, കൂടുതൽ ഉത്തരവാദിത്തം, അതുപോലെ തന്നെ അവരുടെ വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് പ്രൊവൈഡ് ചെയ്തുകൊണ്ട് അവരുടെ തൊഴിലിനെ എന്ത് ചെയ്യണം, കൂടുതൽ എൻറിച്ച് ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ സമ്പുഷ്ടമാക്കി കൊടുക്കണം. നെക്സ്റ്റ് അതിന്റെ നോട്ട്സ്, ജോബ് എൻറിച്ച്മെന്റ് ഈസ് കൺസേൺഡ് വിത്ത് ഡിസൈനിങ് ജോബ്സ് that include greater variety of work content, require high level of knowledge and skill, and provide the opportunity for personal growth. അപ്പോൾ ഇവിടെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, it is concerned with designing jobs that include greater variety of work content, require high level of knowledge and skill, and provide the opportunity for personal growth. അതായത് ജോലിക്കാർക്ക് താല്പര്യം ജനിപ്പിക്കുന്ന രീതിയിൽ അവരുടെ ജോലികൾ എന്ത് ചെയ്യണം, രൂപപ്പെടുത്തി എടുക്കണം. അപ്പൊ അതിനു വേണ്ടിയിട്ട് എന്ത് ചെയ്യണം മാനേജേഴ്സ്? അവരുടെ ജോലിയിൽ വ്യത്യസ്തമായിട്ടുള്ള ഉള്ളടക്കമുള്ള ജോലികൾ കൊടുത്തുകൊണ്ടും അതുപോലെ തന്നെ ഉയർന്ന അറിവും ശേഷിയും ആവശ്യമായ ജോലി, സ്വയം ഭരണാധികാരവും ഉത്തരവാദിത്വമുള്ള ജോലി, വളരാനുള്ള അവസരങ്ങൾ നൽകുന്ന തരത്തിലുള്ള ജോലി, ഇങ്ങനെയുള്ള രീതിയിൽ ആ ജോലിയെ ഒന്ന് എൻറിച്ച് ചെയ്ത് സമ്പുഷ്ടമാക്കി കൊടുത്തു കഴിഞ്ഞാല് അവർക്ക് ആ ജോലിയോട് കൂടുതൽ താല്പര്യം വരികയും അതുപോലെ തന്നെ ഇതെല്ലാം പുതിയതായിട്ട് കൂടുതൽ അറിവ് അവർക്ക് കിട്ടുകയും അതുവഴി അവരുടെ പേഴ്സണൽ ഗ്രോത്തിനൊക്കെ ഉള്ള ഒരു സാഹചര്യം അവിടെ സൃഷ്ടിക്കപ്പെടുകയും ചെയ്യുന്നു. അപ്പൊ എപ്പോഴും കൊടുക്കുന്ന ഒരേ തരം ജോലിക്ക് പകരം എന്ത് ചെയ്തുകൊണ്ടിരിക്കണം, അവരുടെ ജോബിനെ എൻറിച്ച് ചെയ്തുകൊണ്ടിരിക്കണം, സമ്പുഷ്ടമാക്കി കൊടുക്കണം. അതിനുവേണ്ടി എന്ത് ചെയ്യണം, അവർക്ക് വെറൈറ്റി വർക്ക് കണ്ടന്റ് കൊടുക്കണം, അതുപോലെ തന്നെ ഹൈ ലെവൽ ഓഫ് നോളജ് ആവശ്യമായിട്ടുള്ള രീതിയിൽ അത് പ്രൊവൈഡ് ചെയ്യണം, പുതിയ അവരുടെ പേഴ്സണൽ ഗ്രോത്തിനുള്ള അവസരങ്ങൾ കൊടുക്കണം. ഈ രീതിയിൽ നമുക്ക് അവരുടെ ജോലിയെ എൻറിച്ച് ചെയ്ത് കൊടുക്കാം. ഇഫ് ജോബ്സ് ആർ എൻറിച്ച്ഡ് ആൻഡ് മെയ്ഡ് ഇൻട്രസ്റ്റിംഗ്, the job itself become a source of motivation to the individual. appo itharathile nammal avasarangal kodukkugiyana engile ingane enrich cheyidum kodukkumbol avarku joli koodal interesting aagum, avar swayame endu aayi theeru motivated aayi theeru aa joli perform cheyyunnathinokke koodal swayam avaril endu undaavum motivation kodum lebhikkum. ജോബ് എൻറിച്ച്മെന്റ് എന്ന് പറയുന്നതും എന്താണെന്ന് പറയാൻ നമുക്ക് ഒരു നോൺ ഫൈനാൻഷ്യൽ ഇൻസെന്റീവ്സ് ആണെന്ന് പറയാം. നെക്സ്റ്റ്, എംപ്ലോയി റെക്കഗ്നിഷൻ പ്രോഗ്രാംസ്. എന്താണ് ജീവനക്കാരെ അംഗീകരിക്കുന്ന പ്രവർത്തനങ്ങൾ നടത്തണം, എംപ്ലോയി റെക്കഗ്നിഷൻ പ്രോഗ്രാംസ് നടത്തണം. എന്ന് വെച്ചാൽ എന്താണ് റെക്കഗ്നിഷൻ മീൻസ് അക്നോളജ്മെന്റ് ആൻഡ് അപ്രീസിയേഷൻ ഓഫ് എ ഗുഡ് പെർഫോമൻസ് അല്ലെ. അപ്പം നല്ല രീതിയിൽ പെർഫോം ചെയ്യുമ്പോൾ അവന് ഒരു അംഗീകാരം, ഒരു പ്രശംസയൊക്കെ കൊടുക്കണം. അപ്പം ഒരു സെയിൽസ് പേഴ്സൺ ഉണ്ടായിരുന്നു, അവന് പറഞ്ഞ ടാർഗറ്റ് കൃത്യമായിട്ട് അച്ചീവ് ചെയ്തു. അപ്പൊ എന്ത് ചെയ്യാം, അവന്റെ ഒരു പ്രശംസാ പത്രമൊക്കെ കൊടുത്ത്, അല്ലെങ്കിൽ ഒരു ചെറിയ അവാർഡൊക്കെ കൊടുത്ത്, അവന്റെ ഫോട്ടോ നോട്ടീസ് ബോർഡിലൊക്കെ ഇട്ട് അവന് ആ രീതിയിൽ ഒരു രീതിയിൽ അവനെ അത് മോട്ടിവേറ്റ് ചെയ്യിക്കാം. അപ്പൊ ഇത്തരത്തിലുള്ള എംപ്ലോയർ റെക്കഗ്നിഷൻ പ്രോഗ്രാംസ് എന്ന് പറയുന്നത് നമുക്കൊരു നോൺ ഫൈനാൻഷ്യൽ ഇൻസെന്റീവ്സ് ആയിട്ട് കണക്കാക്കാം.
Most people have a need for evaluation of their work and due recognition. നമുക്കറിയാം ചെയ്ത ജോലികൾ മറ്റുള്ളവർ വിലയിരുത്തുകയും അംഗീകരിക്കുകയും ചെയ്യുക എന്നത് ഏതൊരു ജീവനക്കാരനും ആഗ്രഹിക്കുന്ന കാര്യമാണ് അല്ലെ. നമ്മൾ നല്ല രീതിയിൽ വർക്ക് ചെയ്തു അപ്പം തീർച്ചയായിട്ടും അതൊന്ന് നമ്മുടെ മേലധികാരി ഇവാലുവേറ്റ് ചെയ്യുന്നതും അതിന് നമുക്കൊരു അംഗീകാരം നൽകാനും ഒക്കെ നമ്മളുടെ ഉള്ളിൽ ആഗ്രഹം കാണും. നമ്മളൊരു വർക്ക് നന്നായി ചെയ്ത് കഴിയുമ്പോൾ അല്ലെ. അപ്പൊ റെക്കഗ്നിഷൻ മീൻസ് അക്നോളജ്മെന്റ് വിത്ത് എ ഷോ ഓഫ് അപ്രീസിയേഷൻ. അംഗീകാരം എന്ന് പറഞ്ഞാൽ എന്താണ്? മറ്റുള്ളവർ നൽകുന്ന പ്രകടമായ അഭിനന്ദനങ്ങൾക്കാണെന്ന് പറയുന്നത് ഈ റെക്കഗ്നിഷൻ എന്ന് പറയുന്നത് അല്ലെ. ഇപ്പൊ നല്ല രീതിയിൽ നിങ്ങൾ അസൈൻമെന്റ് എഴുതി വെക്കുന്നു, അല്ലെങ്കിൽ നല്ലൊരു സെമിനാർ പ്രസന്റ് ചെയ്യുന്നു ടീച്ചറിന്റെ മുന്നിൽ, അപ്പൊ നിങ്ങളുടെ ഉള്ളിൽ ഉണ്ടാവുന്ന ഒരു ആഗ്രഹം എന്താണ് നല്ല രീതിയിൽ അത് ചെയ്തു കഴിയുമ്പോൾ ഒരു റെക്കഗ്നേഷൻ കിട്ടാനായിട്ട് അല്ലെ, ഒരു വളരെ നന്നായി ചെയ്തു അല്ലെ അസൈൻമെന്റിൽ ഒരു ഗുണ്ട് കിട്ടാനായിട്ട് അല്ലെങ്കിൽ എ പ്ലസ് ഇട്ട് കിട്ടാനൊക്കെ നമുക്കൊരു ആഗ്രഹം തോന്നാം. അപ്പൊ അത്തരത്തില് എല്ലാ എംപ്ലോയീസും ജോലി ചെയ്യുമ്പോഴും ഈ രീതിയിൽ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ ഇത്തരത്തിൽ ഇങ്ങനെ എംപ്ലോയി റെക്കഗ്നേഷൻ പ്രോഗ്രാംസിനുള്ള ഉദാഹരണങ്ങളാണ് അവിടെ തന്നിരിക്കുന്നത്. എസ്ഐക്കകത്ത് എഴുതുമ്പോൾ ഉദാഹരണം ഒന്നും എഴുതണമെന്നില്ല, പക്ഷെ ഇതൊന്ന് ഓർത്ത് വെച്ചേക്ക. രണ്ട് എക്സാമ്പിൾ ഒക്കെ എഴുതാൻ സെപ്പറേറ്റ് ചോദിച്ചാലും എഴുതാമല്ലോ. എന്താ ചെയ്യേണ്ടത്? കൺഗ്രാജുലേറ്റിംഗ് ദ എംപ്ലോയി ഫോർ ഗുഡ് പെർഫോമൻസ്. അപ്പൊ നല്ല രീതിയിൽ കാര്യക്ഷമമായിട്ട് പ്രകടനം നടത്തുമ്പോൾ ജീവനക്കാർ എന്ത് ചെയ്യണം? അഭിനന്ദനം കൊടുക്കണം അല്ലെ, കൺഗ്രാജുലേറ്റ് ചെയ്യണം. മറ്റൊന്ന്, ഡിസ്പ്ലേയിങ് ഓൺ ദി നോട്ടീസ് ബോർഡ് ഓർ ഇൻ ദി കമ്പനി ന്യൂസ് ലെറ്റർ അബൌട്ട് ദി അച്ചീവ്മെന്റ് ഓഫ് എംപ്ലോയി. അപ്പം ജീവനക്കാരന്റെ നേട്ടങ്ങളെ സംബന്ധിച്ച് ഉള്ള വിവരങ്ങൾ നോട്ടീസ് ബോർഡിലോ കമ്പനി വാർത്താക്കുറിപ്പിലോ ഒക്കെ എന്ത് ചെയ്യുക? ഒന്ന് പ്രദർശിപ്പിക്കുക. ഒരു ഫോട്ടോ ഒക്കെ അവിടെ വെച്ചിട്ട് ഇതൊക്കെ ചെയ്തിട്ടുണ്ട് എന്നുള്ള രീതിയിലുള്ള ന്യൂസ് ഒക്കെ അവിടെ ഒന്ന് ഡിസ്പ്ലേ ചെയ്യുക. മറ്റൊന്ന്, ഇൻസ്റ്റാളിംഗ് അവാർഡ് ഓർ സർട്ടിഫിക്കറ്റ് ഫോർ ബെസ്റ്റ് പെർഫോമൻസ്. മികച്ച പ്രകടനത്തിന് പുരസ്കാരങ്ങൾ അല്ലെങ്കിൽ പ്രശംസാ പത്രങ്ങളൊക്കെ നൽകുക. മറ്റൊന്ന്, ഡിസ്ട്രിബ്യൂട്ടിംഗ് മെമെൻഡോസ് കോംപ്ലിമെന്ററീസ് ലൈക്ക് ടീഷർട്സ് ഇൻ റെക്കഗ്നിഷൻ ഓഫ് എംപ്ലോയി സർവീസ്. അതുപോലെ തന്നെ ജീവനക്കാരുടെ സേവനങ്ങൾക്ക് അംഗീകാരമായി എന്തെങ്കിലും സ്മരണികകൾ അല്ലെ, മെമെൻഡോസോ അല്ലെങ്കിൽ ടീഷർട്ടുകൾ പോലെയുള്ള എന്തെങ്കിലുമൊക്കെ അതുപോലെയുള്ള സമ്മാനങ്ങൾ അവരുടെ അവരെ പ്രത്യേകമായിട്ട് എന്തെങ്കിലും ഒരു സമ്മാനം മറ്റുള്ളവർക്ക് വേറിട്ട് സമ്മാനമൊക്കെ കൊടുത്ത് അവരെ ഒന്ന് ഇത് ആദരിക്കുക. അതുപോലെ തന്നെ റിവാർഡിങ് ആൻഡ് എംപ്ലോയി ഫോർ ഗിവിംഗ് വാല്യുബിൾ സജഷൻസ്. അതുപോലെ തന്നെ വാല്യുബിൾ ആയിട്ടുള്ള നല്ല മൂല്യവത്തായിട്ടുള്ള നിർദ്ദേശങ്ങൾ നൽകുന്ന ജീവനക്കാരന് പ്രതിഫലം നൽകുക. അവനും റിവാർഡ് കൊടുക്കുക. എന്തെങ്കിലും നല്ലൊരു സജഷൻസ് പറയുന്ന ആളുകൾക്ക് അവനെ അത് മോട്ടിവേറ്റ് ചെയ്യുന്നതിന് വേണ്ടി അവന് റിവാർഡ് കൊടുക്കുക. അപ്പൊ ഇത്തരത്തിലുള്ള എംപ്ലോയി റെക്കഗ്നിഷൻ പ്രോഗ്രാംസ് ഓർഗനൈസേഷനിലുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അതെന്ന് പറയുന്ന ഒരു നോൺ ഫൈനാൻഷ്യൽ ഇൻസെന്റീവ്സ് ആണ്. നെക്സ്റ്റ്, ജോബ് സെക്യൂരിറ്റി. ജോബ് സെക്യൂരിറ്റി എന്ന് പറഞ്ഞാൽ എന്താ? ജോലി സുരക്ഷിതത്വം അല്ലെ. അതായത് ഇറ്റ് വിൽ മേക്ക് ദ എംപ്ലോയീസ് മോർ കോൺഫിഡന്റ് ആൻഡ് ദേ വിൽ ബിക്കം ഹൈലി മോട്ടിവേറ്റഡ് അല്ലെ. താൻ ജോലി വളരെ സുരക്ഷിതമാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ ആ എംപ്ലോയീസിന് കൂടുതൽ ആത്മവിശ്വാസവും അതുവഴി തന്നെ അവൻ എന്ത് ചെയ്യുകയും ചെയ്യും? സ്വയം പ്രചോദിതനായി തീരുകയും ചെയ്യും. ഓക്കെ, എംപ്ലോയീസ് വാണ്ട് ദെയർ ജോബ് ടു ബി സെക്യൂർ. എപ്പോഴും തൊഴിലാളികൾ എന്താ ആഗ്രഹിക്കുന്നത്? അവരുടെ ജോലി സുരക്ഷിതമായിരിക്കാനാണ് അല്ലെ. തുമ്പുമ്പ തെറിക്കുന്ന ജോലിയാണെങ്കിൽ നമുക്ക് സെക്യൂരിറ്റി ഉണ്ടാവോ? ഇല്ല. എംപ്ലോയീസ് വാണ്ട് ദെയർ ജോബ് ടു ബി സെക്യൂർ. എപ്പോഴും അവരുടെ ജോലി സുരക്ഷിതമാക്കാനാണ് എംപ്ലോയീസ് ആഗ്രഹിക്കുന്നത്. ദേ വാണ്ട് സർട്ടൻ സ്റ്റെബിലിറ്റി അബൌട്ട് ഫ്യൂച്ചർ ഇൻകം ആൻഡ് വർക്ക് സോ ദാറ്റ് ദേ ഡു നോട്ട് ഫീൽ വറീഡ് ഓൺ ദീസ് ആസ്പെക്ട്സ് ആൻഡ് വർക്ക് വിത്ത് ഗ്രേറ്റസ്റ്റ് സീലം. അപ്പൊ ആശങ്കകളില്ലാതെ അത്യന്തം ആവേശത്തോടെ തീക്ഷ്ണമായി പ്രവർത്തിക്കുന്നതിന് ഭാവിയിലെ വരുമാനവും ജോലി സംബന്ധിച്ച് ചില സുരക്ഷിതത്വം അവർക്ക് ആവശ്യമാണ് അല്ലെ. അപ്പൊ എല്ലായ്പ്പോഴും എല്ലാവരും ആരാണെങ്കിലും ജോലിക്ക് കയറുമ്പോൾ അവര് ഒരു ഫ്യൂച്ചറിലെ സ്ഥിരമായ ഒരു ഇൻകം, സ്ഥിരമായ ഒരു ജോലി ഇതൊക്കെ ആഗ്രഹിക്കുന്നുണ്ടാവും. അപ്പൊ അങ്ങനെയുള്ള ഒരു കോൺഫിഡൻസ് ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആവേശത്തോടെ വളരെ തീക്ഷ്ണമായിട്ട് ആ സ്ഥാപനത്തിന് വേണ്ടി ജോലി ചെയ്യുന്നതിനുള്ള ഒരു തോന്നൽ അവരുടെ ഉള്ളിൽ സ്വയമേ ഉണ്ടാവും. അപ്പൊ ജോലി സെക്യൂരിറ്റി ഉണ്ടാവണം. നെക്സ്റ്റ്, എംപ്ലോയി പാർട്ടിസിപ്പേഷൻ. അതായത് ജീവനക്കാരുടെ പങ്കാളിത്തം. ഇൻവോൾവിങ് എംപ്ലോയീസ് ഇൻ ഡിസിഷൻ മേക്കിംഗ് ഈസ് എ മീൻസ് ഓഫ് മോട്ടിവേഷൻ. എംപ്ലോയീസിനെ കൂടി തീരുമാനങ്ങൾ എടുക്കുമ്പോൾ പങ്കെടുപ്പിക്കുക എന്ന് പറയുന്നത് അവർക്ക് കിട്ടുന്ന ഒരു പ്രചോദനം തന്നെയാണ് അല്ലെ. നമ്മൾ എന്തെങ്കിലും ഒരു പുതിയ കാര്യങ്ങളെ കുറിച്ച് തീരുമാനം, അവരെയും കൂടി വിളിച്ച് മീറ്റിംഗ് കൂട്ടുന്നു, അവരുടെ അഭിപ്രായം ചോദിക്കുന്നു, തീർച്ചയായിട്ടും അവരെയും കൂടി പരിഗണിച്ചല്ലോ എന്നുള്ള രീതിയിൽ അവർക്കും
സ്വതന്ത്ര ഒരു മോട്ടിവേഷൻ തോന്നും. ഇറ്റ് മീൻസ് ഇൻവോൾവിംഗ് എംപ്ലോയീസ് ഇൻ ഡിസിഷൻ മേക്കിംഗ് ഓഫ് ദി ഇഷ്യൂസ് റിലേറ്റഡ് ടു ദം. അപ്പം അവരുമായിട്ട് ബന്ധപ്പെട്ട ഇഷ്യൂസ് ആണെങ്കിൽ, മെയിൻ ആയിട്ടും അവരുമായിട്ട് ബന്ധപ്പെട്ട ഇഷ്യൂസ് ഒക്കെ ആണെങ്കിൽ തീരുമാനമെടുക്കുമ്പോൾ ആരെ കൂടി ഉൾപ്പെടുത്തണം? അവരെ കൂടി നിശ്ചയമായിട്ടും ഉൾപ്പെടുത്തേണ്ടതുണ്ട്. ഇൻ മെനി കമ്പനീസ് ദീസ് പ്രോഗ്രാംസ് ആർ ഇൻ പ്രാക്ടീസ് ഇൻ ദ ഫോം ഓഫ് ജോയിന്റ് മാനേജ്മെന്റ് കമ്മിറ്റീസ്, വർക്ക് കമ്മിറ്റീസ്, കാന്റീൻ കമ്മിറ്റീസ് എക്സെട്ര. അപ്പം പല കമ്പനികളിലും ഇത്തരം പങ്കാളിത്തങ്ങൾ ഇങ്ങനെ ജോയിന്റ് കമ്മിറ്റീസ്, അതായത് സംയുക്ത മാനേജ്മെന്റ് കമ്മിറ്റീസ്, അല്ലെങ്കിൽ പ്രവർത്തന സമിതികള്, കാന്റീൻ സമിതികള്, ഇങ്ങനെയൊക്കെയുള്ള കമ്മിറ്റികൾ രൂപപ്പെടുത്തി ഈ എംപ്ലോയി പാർട്ടിസിപ്പേഷൻ നടത്താറുണ്ട്. അപ്പം അവരുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിൽ തീർച്ചയായിട്ടും എംപ്ലോയീസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അവരെയും കൂടി പാർട്ടിസിപ്പേറ്റ് ചെയ്ത് വേണം എന്ത് ചെയ്യാനായിട്ട് തീരുമാനങ്ങൾ എടുക്കാൻ. അതിനു വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള കമ്മിറ്റികളൊക്കെ ഫോം ചെയ്യുക. നെക്സ്റ്റ്, എംപ്ലോയി എംപവർമെന്റ്, അതായത് ജീവനക്കാരുടെ ശാക്തീകരണം. Giving more autonomy, powers and responsibilities to subordinate will create a feeling that their contribution through the work is important to the organization. അപ്പം അതായത് ആളുകൾക്ക്, ജീവനക്കാർക്ക് കൂടുതൽ സ്വാതന്ത്ര്യം കൊടുക്കുമ്പോൾ കൂടുതൽ പവേഴ്സ്, അധികാരങ്ങൾ, ഉത്തരവാദിത്തങ്ങൾ ഒക്കെ കൊടുക്കുന്നത് വഴി സബോർഡിനേറ്റിന് എന്ത് ഫീലിംഗ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നു, അവരുടെ ഒരു ജീവനക്കാരുടെ ഒരു ശാക്തീകരണമാണ് അതുവഴി നടക്കുന്നത് അല്ലെ. അപ്പൊ ഓർഗനൈസേഷന്റെ വേണ്ടിയിട്ട് കൂടുതൽ വർക്ക് ചെയ്യാനായിട്ട് അവരതുവഴി എന്ത് ചെയ്യുന്നു, പ്രചോദിതരായിട്ട് തീരുന്നു നമുക്ക് പറയാം. നോക്കുക, എംപവർമെന്റ് മീൻസ് ഗിവിങ് മോർ ഓട്ടോണമി ആൻഡ് പവേഴ്സ് ടു സബോർഡിനേറ്റ്സ്, അതായത് ഈ ജീവനക്കാർക്ക് കൂടുതൽ സ്വയം ഭരണാധികാരവും സ്വാധീനവും നൽകുന്നതിനെ നമുക്ക് എന്തെന്ന് വിളിക്കാം, എംപവർമെന്റ് എന്ന് വിളിക്കാം, അല്ലെങ്കിൽ ശാക്തീകരണം എന്ന് വിളിക്കാം. എംപവർമെന്റ് മേക്ക് പീപ്പിൾ ഫീൽ ദാറ്റ് ദർ ജോബ്സ് ആർ ഇമ്പോർട്ടൻറ്റ്. അപ്പൊ ഇത്തരത്തില് എംപവർമെന്റ് കൊടുക്കുന്നത് വഴി ജീവനക്കാർക്ക് ജോലി ഭയങ്കര പ്രാധാന്യമുള്ളതാണെന്നുള്ള ഒരു തോന്നൽ അവരിൽ ഉണ്ടാകും. എംപവർമെന്റ് കൊടുക്കുന്നത് വഴി ആളുകൾക്ക് എന്ത് തോന്നുന്നു, അവരുടെ ജോലി വളരെയധികം പ്രാധാന്യമുള്ളതാണെന്ന് അവരിൽ തന്നെ തോന്നും. ദിസ് ഫീലിംഗ് കോൺട്രിബ്യൂട്ട്സ് പോസിറ്റീവ്ലി ടു ദ യൂസ് ഓഫ് സ്കിൽസ് ആൻഡ് ടാലൻസ് ഇൻ ദി ജോബ് പെർഫോമൻസ്. അപ്പൊ ഇത്തരത്തില് ഇങ്ങനെ ഈ തോന്നൽ ഉണ്ടാകുന്നത് വഴി ജീവനക്കാരുടെ കഴിവും അവരുടെ നിപുണതയും ഒക്കെ പരമാവധി ഉപയോഗിക്കാനായിട്ട് നമുക്ക് സാധിക്കും. എംപവർമെന്റ് വഴി അവരുടെ ജോലി വളരെ ഇമ്പോർട്ടന്റ് ആണെന്ന് അവർക്ക് ഫീൽ ചെയ്യുന്നു. അങ്ങനെ ഒരു ഫീലിംഗ് വന്നു കഴിഞ്ഞാല് അവര് അവരുടെ മുഴുവൻ കഴിവും ടാലന്റും ആ ജോലി ചെയ്യുന്നതിൽ വിനിയോഗിക്കുകയും നല്ലൊരു പോസിറ്റീവ് ആയിട്ടുള്ള റിസൾട്ട് അതിൽ നിന്ന് നമ്മുടെ ഓർഗനൈസേഷന് ലഭിക്കുകയും ചെയ്യുന്നു. അപ്പൊ തീർച്ചയായിട്ടും എംപ്ലോയി എംപവർമെന്റ് എന്ന് പറയുന്നതും ഒരു നോൺ ഫിനാൻഷ്യൽ ഇൻസെന്റീവ്സ് ആണ് നമുക്ക് കാണാം. ഇത്രയുമാണ് മെയിൻ ആയിട്ടുള്ള നോൺ ഫിനാൻഷ്യൽ ഇൻസെന്റീവ്സ്, അതായത് സ്റ്റാറ്റസ്, ഓർഗനൈസേഷണൽ ക്ലൈമറ്റ്, കരിയർ അഡ്വാൻസ്മെന്റ് ഓപ്പർച്യൂണിറ്റി, ജോബ് എൻറിച്ച്മെന്റ്, എംപ്ലോയി റെക്കഗ്നിഷൻ പ്രോഗ്രാംസ്, ജോബ് സെക്യൂരിറ്റി, എംപ്ലോയി പാർട്ടിസിപ്പേഷൻ ആൻഡ് എംപ്ലോയി എംപവർമെന്റ്. ഇത്രയുമാണ് ഈ മോട്ടിവേഷന്റെ സെക്ഷൻ, ഇതോടുകൂടി തീരുകയാണ്. ഇനി നമുക്ക് ഇതിന്റെ ഈ ഭാഗത്തു നിന്നുള്ള മോട്ടിവേഷന്റെ ഭാഗത്തു നിന്നുള്ള ക്വസ്റ്റ്യൻസും കൂടി ഒന്ന് ഡിസ്കസ് ചെയ്തേക്കാം. ശ്രദ്ധിച്ചോളൂ. ഫസ്റ്റ്, പ്രിപ്പയർ എ പിരമിഡൽ ഡയഗ്രാം ഷോയിങ് മാസ്ലോസ് നീഡ് ഹയറാർക്കി തിയറി. തിയറി പഠിപ്പിച്ചപ്പോ ഞാൻ പറഞ്ഞില്ലേ ഡയഗ്രാം വരയ്ക്കാൻ അറിയാമായിരിക്കുമെന്ന്? ആ 5 മാർക്കിന്റെ ഒക്കെ ചോദ്യമായിട്ട് ചോദിക്കുന്നതാണ് ഡയഗ്രാം വരച്ച് എക്സ്പ്ലെയിൻ ചെയ്യാനും ചോദിക്കാം കേട്ടോ. ഡയഗ്രാം മാത്രം വരയ്ക്കാൻ ചിലപ്പോൾ 2 മാർക്കിനായിരിക്കും, ഓർഡർ തെറ്റാതെ അത് ആ ഡയഗ്രാം ട്രയാങ്കിൾ ഷേപ്പിലുള്ള ഡയഗ്രാം ആണ് അവിടെ വരയ്ക്കേണ്ടത്. നെക്സ്റ്റ്, വാട്ട് ഡു യു മീൻ ബൈ ഇൻസെന്റീവ്? ബ്രീഫ്ലി എക്സ്പ്ലെയിൻ ഡിഫറെന്റ് ടൈപ്സ് ഓഫ് ഇൻസെന്റീവ്സ്. നമ്മളിപ്പോ പഠിച്ചു നിർത്തിയിട്ടുള്ള 8 മാർക്കിന്റെ ചോദ്യമാണ്. ഏതൊക്കെയാണ്, എന്താണ് ഇൻസെന്റീവ്സ് എന്ന് പറഞ്ഞാൽ ഡിഫറെന്റ് ടൈപ്സ് ഓഫ് ഇൻസെന്റീവ്സ്. അപ്പൊ ഫൈനാൻഷ്യൽ ഇൻസെന്റീവ്സും എഴുതണം, നോൺ ഫൈനാൻഷ്യൽ ഇൻസെന്റീവ്സും ആണ്. അപ്പൊ 8 മാർക്കിന്റെ ആകുമ്പോൾ 4 4 വെച്ച് 2 ഇന്നും എഴുതണം. നെക്സ്റ്റ്, ഹു എമംഗ് ദ ഫോളോയിങ് സജസ്റ്റഡ് നീഡ് ഹയറാർക്കി തിയറി? ആരാണ് നീഡ് ഹയറാർക്കി തിയറി സജസ്റ്റ് ചെയ്തത്? അറിയാവല്ലോ, അബ്രഹാം മാസ്ലോ. നെക്സ്റ്റ്, ഇറ്റ് ഈസ് ദ പ്രോസസ് ഓഫ് സ്റ്റിമുലേറ്റിംഗ് സബോർഡിനേറ്റ്സ് ടു ആക്ട് ഫോർ അക്കോംപ്ലിഷിംഗ് ഡിസൈഡ് ഗോൾസ്. ഐഡന്റിഫൈ ഇറ്റ്, സ്റ്റേറ്റ് ഇറ്റ്സ് ഇമ്പോർട്ടൻസ് ഇൻ ബിസിനസ് ഓർഗനൈസേഷൻ. ഏതാണ് ആളുകളെ സ്റ്റിമുലേറ്റ് ചെയ്യുന്നത്, പ്രേരിപ്പിക്കുന്ന പ്രക്രിയ ഏതാ? ലക്ഷ്യം നേടുന്നതിന് വേണ്ടി പ്രചോദിപ്പിക്കുന്നതിന് എന്തെന്നാ പറയുന്നത്? മോട്ടിവേഷൻ അല്ലെ. അപ്പൊ ഉണ്ടോ, മോട്ടിവേഷൻ എന്നൊരു വേർഡ് അവിടെ ഇല്ല, നിങ്ങളോട് ഐഡന്റിഫൈ ചെയ്യാൻ പറയുന്നു അതിന്റെ ഇമ്പോർട്ടൻസ്. മോട്ടിവേഷന്റെ ഇമ്പോർട്ടൻസ് എഴുതാനായിട്ട് ചോദിച്ചിരിക്കുന്നു.
നാല് മാർക്ക് വരെ ചോദിച്ചിരിക്കുന്നതാണ്. നെക്സ്റ്റ്, പെക്യൂനിയറി ആൻഡ് നോൺ പെക്യൂനിയറി ഇൻസെന്റീവ്സ് ആർ യൂസ്ഡ് ടു മോട്ടിവേറ്റ് എംപ്ലോയീസ് ടു ഇംപ്രൂവ് പെർഫോമൻസ്. എക്സ്പ്ലെയിൻ ദ പെക്യൂനിയറി ആൻഡ് നോൺ പെക്യൂനിയറി ഇൻസെന്റീവ്സ് യൂസ്ഡ് ബൈ ഓർഗനൈസേഷൻസ് നൗഡേയ്സ്. കണ്ടോ, ഇവിടെ ആ വേർഡ് ഒന്ന് മാറ്റി ചോദിച്ചിരിക്കുന്നതാണ്. മാർച്ച് 2017 എട്ട് മാർക്കിന്റെ ചോദ്യമാണ്. പെക്യൂനിയറി എന്ന് പറഞ്ഞാല് മറ്റൊന്നുമല്ല, ഫിനാൻഷ്യൽ എന്നാണ് അതിന്റെ അർത്ഥം. കേട്ടോ, അപ്പൊ നോൺ പെക്യൂനിയറി എന്ന് പറഞ്ഞാലോ നോൺ ഫിനാൻഷ്യൽ. ഇപ്പൊ നിങ്ങളുടെ ഇൻസെന്റീവ്സിന്റെ മുകളില് ഹെഡിങ്ങുകളുടെ മുകളില് നോട്ട് ബുക്കില് ഈ ഹെഡിങ്ങും കൂടി ഒന്ന് എഴുതിയിട്ടേക്ക്. അതെന്നാ പെക്യൂനിയറി, ഫിനാൻഷ്യൽ എന്നുള്ളതിന്റെ മുകളില് പെക്യൂനിയറി. ചിലപ്പോ കണ്ടോ ചോദ്യ പേപ്പറിൽ എങ്ങനെയായിരിക്കും, പെക്യൂനിയറി പെക്യൂനിയറി, അങ്ങനെ ഒരു ഇൻസെന്റീവിനെ കുറിച്ചേ ടീച്ചർ പഠിപ്പിച്ചിട്ടില്ല എന്നുള്ള പറഞ്ഞേക്കരുത്. കേട്ടോ, അപ്പൊ ഫിനാൻഷ്യൽ ആണെന്നാണ് പെക്യൂനിയറി എന്നുള്ളതിന്റെ അർത്ഥം. നോൺ പെക്യൂനിയറി എന്ന് പറഞ്ഞാൽ എന്താണ്, നോൺ ഫിനാൻഷ്യൽ ഇൻസെന്റീവ്സ് ആണ്. പിഇ സി യു എൻ ഐ എ ആർ വൈ. കേട്ടോ, പെക്യൂനിയറി നോൺ പെക്യൂനിയറി എൻ ഒ എൻ പിഇ സി യു എൻ ഐ എ ആർ വൈ എഴുതി വെച്ചേക്കണം. നെക്സ്റ്റ്, ഓട്ടോണമി സ്റ്റാറ്റസ് റിക്വയർമെന്റ് ഓഫ് ആൻ ഇൻഡിവിജ്വൽ ഈസ് എ ഫാക്ടർ അണ്ടർ വിച്ച് കാറ്റഗറി ഓഫ് നീഡ്സ് ഐഡന്റിഫൈഡ് ബൈ അബ്രഹാം മാസ്ലോ. അബ്രഹാം മാസ്ലോയുടെ ഏത് നീഡ് കാറ്റഗറിയിൽ വരുന്നതാണ് ഓട്ടോണമി സ്റ്റാറ്റസ് റിക്വയർമെന്റ് എന്ന് പറയുന്നത്? അത് ഇതിനകത്ത് വരുന്നതാണ് അഫിലിയേഷൻ നീഡാണ്, സെൽഫ് ആക്ച്വലൈസേഷൻ ആണ്, അതായത് എസ്റ്റീം ആണ്, സേഫ്റ്റി ആണ്. ഏതാണ്, എസ്റ്റീം അല്ലേ, എസ്റ്റീം നീഡാണ്. കേട്ടോ, നെക്സ്റ്റ്, വി പ്രൈഡ് ലിമിറ്റഡ് അഷ്വേർഡ് ദെയർ എംപ്ലോയീസ് ദാറ്റ് ഇൻ എനി സർക്കംസ്റ്റാൻസസ് നോ എംപ്ലോയി വിൽ ബി റിട്രെഞ്ച്ഡ് ഫ്രം ദ ജോബ്. നോക്കിക്കേ, വി പ്രൈഡ് ലിമിറ്റഡ് എന്ന് പറയുന്ന ഒരു കമ്പനി അവരുടെ എംപ്ലോയീസിന് ഉറപ്പ് നൽകുകയാണ് നിങ്ങളെ ഒരു സാഹചര്യത്തിലും ജോലിയിൽ നിന്ന് പിരിച്ചു വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകില്ല. എന്തു വന്നാലും എന്ത് ചെയ്യുന്നില്ല എന്ന് ഉറപ്പ് കൊടുക്കുവാണ്, പിരിച്ചുവിടില്ല ജോലിയിൽ നിന്ന്, ഒരു നോർമൽ ആയിട്ടൊരു സാഹചര്യത്തിൽ ജോലിയിൽ നിന്ന് പിരിച്ചുവിടില്ല എന്ന് എംപ്ലോയീസിന് ഉറപ്പ് നൽകുകയാണ്. നെയിം ആൻഡ് എക്സ്പ്ലെയിൻ ദ ടൈപ്പ് ഓഫ് ഇൻസെന്റീവ് ഓഫേർഡ് ടു ദ എംപ്ലോയീസ്. ഏത് ടൈപ്പ്, നമ്മളിപ്പൊ പഠിച്ചു നിർത്തിയുള്ള ഈ നമ്മൾ പഠിച്ച ഇൻസെന്റീവില് ഏത് ടൈപ്പ് ഇൻസെന്റീവിലാണ് ഇപ്പൊ പറഞ്ഞിരിക്കുന്ന കാര്യം വരുന്നത് പറയാമോ? ഫൈനാൻഷ്യൽ ആണോ നോൺ ഫൈനാൻഷ്യൽ ആണോ? ഇപ്പൊ പഠിച്ച ക്ലാസ്സിലുള്ളതാണ്. അവിടെ എന്താ കൊടുക്കുന്നത്? നിങ്ങളെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടില്ല എന്ന് പറയുമ്പോൾ അവിടെ എംപ്ലോയിക്ക് എന്താ കിട്ടുന്നത്? ജോബ് സെക്യൂരിറ്റി ആണ് കിട്ടുന്നത് അല്ലെ. ജോബ് സെക്യൂരിറ്റി ഏത് ഇൻസെന്റീവില് വരുന്നതാണ്? നോൺ ഫൈനാൻഷ്യൽ ഇൻസെന്റീവില് വരുന്നതാണ്. അത് നെക്സ്റ്റ് അതിന്റെ ഒരു ക്വസ്റ്റ്യൻ കൂടി ഉണ്ട്. എക്സ്പ്ലെയിൻ എനി ടു അതർ നോൺ ഫൈനാൻഷ്യൽ ഇൻസെന്റീവ്സ്. മറ്റേതെങ്കിലും രണ്ട് നോൺ ഫൈനാൻഷ്യൽ ഇൻസെന്റീവ്സ് എക്സ്പ്ലെയിൻ ചെയ്യുക. അപ്പൊ ജോബ് സെക്യൂരിറ്റി ആണ് ഇവിടെ മെൻഷൻ ചെയ്തത്. ജോബ് സെക്യൂരിറ്റി അല്ലാതെ മറ്റേതെങ്കിലും നോൺ ഫൈനാൻഷ്യൽ ഇൻസെന്റീവ്സ് അവിടെ എക്സ്പ്ലെയിൻ ചെയ്യണം. നാല് മാർക്കിന്റെ ചോദ്യമാണ്. അപ്പൊ മനസ്സിലാക്കി പഠിച്ചെന്നാലാണ് മാർക്ക് പോകാതെ ഇരിക്കുള്ളൂ. ഒരുപാട് ചോദ്യങ്ങൾ അത് ബേസ് ചെയ്ത് ചോദിച്ചിട്ടുണ്ട്. മറ്റൊന്ന്, ഇറ്റ് ഈസ് ദി പ്രോസസ് ഓഫ് മേക്കിംഗ് സബോർഡിനേറ്റ്സ് ടു ആക്ട് ഇൻ എ ഡിസൈഡ് മാനർ ടു അച്ചീവ് സർട്ടൈൻ ഓർഗനൈസേഷണൽ ഗോൾസ്. നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ എംപ്ലോയീസിനെ ആക്കിയെടുക്കുന്ന ആ പ്രോസസ് എന്താണ്? പ്രോസസ് ഓഫ് മേക്കിംഗ് സബോർഡിനേറ്റ്സ് ടു ആക്ട് ഇൻ എ ഡിസൈഡ് മാനർ ടു അച്ചീവ് സർട്ടൈൻ ഓർഗനൈസേഷണൽ ഗോൾസ്. ഓർഗനൈസേഷന്റെ ലക്ഷ്യം നേടുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ എംപ്ലോയീസിനെ കൊണ്ടുവരുന്നതിന് ഉപയോഗിക്കുന്ന മെയിൻ പ്രോസസ് എന്ന് പറയുന്നത് ഏതാണ്? മോട്ടിവേഷൻ ആണ് അല്ലെ. നെയിം ദ എലമെന്റ് ഓഫ് ഡയറക്റ്റിംഗ് നോട്ട് എ ഡെബ്. ഇവിടെ പറയുന്ന ഡയറക്ഷന്റെ എലമെന്റ് ഏതാണ് ഇവിടെ പറയുന്നത്? മോട്ടിവേഷൻ ആണ്. കണ്ടോ, അവിടെ മോട്ടിവേഷൻ എന്നൊരു വാക്കേ ഇല്ല. ആ ചോദ്യത്തിൽ നിന്ന് നമ്മൾ മോട്ടിവേഷൻ ആണെന്ന് ഐഡന്റിഫൈ ചെയ്യണം. എക്സ്പ്ലെയിൻ എനി ത്രീ ഫീച്ചേഴ്സ് ആൻഡ് ഫോർ ഇമ്പോർട്ടൻസ് ഓഫ് ദിസ് എലമെന്റ്. അതിന്റെ ഏതെങ്കിലും മൂന്ന് ഫീച്ചറും നാല് ഇമ്പോർട്ടൻസും എക്സ്പ്ലെയിൻ ചെയ്യുക. എട്ട് മാർക്കിന്റെ ചോദ്യമാണ്. അപ്പൊ മോട്ടിവേഷൻ ആണെന്ന് ഐഡന്റിഫൈ ചെയ്യുന്നത് തെറ്റിയാൽ അവിടെ മാർക്ക് പോയി. എലമെന്റ് നാലെണ്ണം ഉണ്ട്, സൂപ്പർവിഷൻ, മോട്ടിവേഷൻ, ലീഡർഷിപ്പ്, കമ്മ്യൂണിക്കേഷൻ. ഈ നാല് എലമെന്റിൽ ഇവിടെ മെൻഷൻ ചെയ്തത് ഏതാണ്? മോട്ടിവേഷൻ ആണ്. നെക്സ്റ്റ്, സൺ ലിമിറ്റഡ് ഓഫേഴ്സ് ഷെയർസ് ടു ഇറ്റ്സ് എംപ്ലോയീസ് അറ്റ് എ പ്രൈസ് വിച്ച് ഈസ് ലോവർ ദാൻ ദ മാർക്കറ്റ് പ്രൈസ്. മനസ്സിലായില്ലേ? സൺ ലിമിറ്റഡ് അവിടെ എംപ്ലോയീസിന് മാർക്കറ്റ് പ്രൈസിലും താഴ്ത്തി കമ്പനിയുടെ ഷെയറുകൾ ഓഫർ ചെയ്യുകയാണ്. ഐഡന്റിഫൈ ദ ടൈപ്പ് ഓഫ് ഇൻസെന്റീവ് ഓഫേർഡ് ടു എംപ്ലോയീസ്. ഇവിടെ എംപ്ലോയീസിന് ഓഫർ ചെയ്യുന്ന ഇൻസെന്റീവ്സ് ഏത് ടൈപ്പാണ്? ഏതാണ്, ഫൈനാൻഷ്യൽ ആണോ നോൺ ഫൈനാൻഷ്യൽ ആണോ? ഏതാണ്? ഫൈനാൻഷ്യൽ ഇൻസെന്റീവ് ആണ് അല്ലെ. കമ്പനിയുടെ ഷെയർസ് കൊടുക്കുന്ന ആയതില്ല, നമ്മൾ ഏതിലാണ് പഠിച്ചിരിക്കുന്നത്? ഫൈനാൻഷ്യൽ ഇൻസെന്റീവ്സ്.
അപ്പൊ നെയിം ദ ഇൻസെന്റീവ് ഏതാണെന്ന് ചോദിച്ചിരിക്കുന്നത്. എക്സ്പ്ലെയിൻ എനി ഫോർ സിമിലർ ടൈപ്പ് ഓഫ് അത്തരത്തിലുള്ള ഏതെങ്കിലും നാല് ഇൻസെന്റീവ്സ് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. 7 മാർക്കിന്റെ ചോദ്യമാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇൻ ആൻ ഓർഗനൈസേഷൻ കോണ്ടെസ്റ്റ് അറേഞ്ച് ദ ഫോളോയിങ് നീഡ്സ് അക്കോർഡിംഗ് ടു അബ്രഹാം മാസ്ലോസ് നീഡ് ഹൈറാർക്കി തിയറി വിത്ത് ദ ഹെൽപ്പ് ഓഫ് എ ഡയഗ്രാം. അപ്പൊ താഴെ കുറച്ച് നീഡ്സ് തന്നിരിക്കുകയാണ്. ഒരു ഡയഗ്രാം വരച്ച് അബ്രഹാം മാസ്ലോവിന്റെ നീഡ് ഹൈറാർക്കി തിയറിയിൽ കാണുന്ന ഡയഗ്രാം അല്ലേ, അത് വരച്ച് അതിന്റെ അകത്തേക്ക് അറേഞ്ച് ചെയ്യാൻ ചോദിച്ചിരിക്കുന്നു. എ, ഹോൾഡ് യുവർ റിലേഷൻഷിപ്പ് വിത്ത് കൊളീഗ്സ്. ബി, ജോബ് ടൈറ്റിൽ ഓർ സ്റ്റാറ്റസ്. സി, ജോബ് സെക്യൂരിറ്റി ആൻഡ് പെൻഷൻ പ്ലാൻസ്. ഡി, അച്ചീവ്മെന്റ് ഓഫ് ഗോൾ. ഇ, ബേസിക് സാലറി ഓർ വേജസ്. അപ്പൊ 5 നീഡും അവിടെ തന്നിട്ടുണ്ട്. അതിനെ അതിന്റെ ഓർഡറിൽ അറേഞ്ച് ചെയ്യണം, ഡയഗ്രത്തിൽ വരച്ച് അറേഞ്ച് ചെയ്ത് കാണിക്കണം. നെക്സ്റ്റ്, എക്സ്പ്ലെയിൻ മാസ്ലോസ് നീഡ് ഹൈറാർക്കി തിയറി ഓഫ് മോട്ടിവേഷൻ വിത്ത് ദ ഹെൽപ്പ് ഓഫ് എ ചാർട്ട്. കണ്ടോ, ചാർട്ട് വരച്ച് എക്സ്പ്ലെയിൻ ചെയ്യാൻ. എത്ര തവണയാണ് അതൊക്കെ ചോദിച്ചിരിക്കുന്നത്. നെക്സ്റ്റ്, മണി ഈസ് ദ ഒൺലി ഫാക്ടർ ടു മോട്ടിവേറ്റ് എംപ്ലോയീസ്. ഡു യു എഗ്രി വിത്ത് ദിസ് സ്റ്റേറ്റ്മെന്റ്? ഗിവ് ഡീറ്റെയിൽഡ് ജസ്റ്റിഫിക്കേഷൻ. പണം മാത്രമാണോ എംപ്ലോയീസിനെ മോട്ടിവേറ്റ് ചെയ്യിക്കാൻ പറ്റുള്ളൂ, പണം കൊണ്ട് മാത്രം മോട്ടിവേറ്റ് ചെയ്യിക്കാമെന്നാണോ ഇപ്പൊ പറഞ്ഞു നിർത്തിയത്? അല്ലല്ലോ. അപ്പൊ എന്ത് ചെയ്യണോ, എഗ്രി ചെയ്യണോ? നോ, എഗ്രി ചെയ്യരുത്. അപ്പൊ കൂടാതെ പണം കൂടാതെ ഏത് തരത്തിലുള്ള ഇൻസെന്റീവ്സും വേണം, നോൺ മോണിറ്ററി ഇൻസെന്റീവ്സും വേണം അല്ലേ. അവരുടെ സോഷ്യലും അതുപോലെ സൈക്കോളജിക്കലുമായിട്ടുള്ള നീഡ്സ് ഒക്കെ സാറ്റിസ്ഫൈ ചെയ്യാൻ പണം മാത്രം മതിയോ? ഒരിക്കലും പോരാ. അപ്പൊ അതിനോട് ആ രീതിയിൽ വേണം ആൻസർ പ്രസന്റ് ചെയ്യാൻ. ഒക്കെ 8 മാർക്കിന്റെ ചോദ്യമാണ് ഈ ചാപ്റ്ററിൽ നിന്നാണ്. എസ് എ ക്വസ്റ്റ്യൻ, എല്ലാം വലിയ മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ആണ്. നെക്സ്റ്റ്, ദ ഡിസയർ ടു ബിക്കം എവരിത്തിങ് വൺ ഈസ് കേപ്പബിൾ ഓഫ് ബിക്കമിങ് ഈസ് ഡാഷ്. ഏത് നീഡാണ്? സോഷ്യൽ ആണോ, സെൽഫ് ആക്ച്വലൈസേഷൻ നീഡാണോ, സേഫ്റ്റി നീഡാണോ, എസ്റ്റീം നീഡാണോ, ഏതാണ്? ഡിസയർ ടു ബിക്കം എവരിത്തിങ് വൺ ഈസ് കേപ്പബിൾ ഓഫ് ബിക്കമിങ് ഈസ് സെൽഫ് ആക്ച്വലൈസേഷൻ നീഡ് അല്ലെ. വൺ മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ്. നെക്സ്റ്റ്, മോട്ടിവേഷൻ ഹെൽപ്സ് ടു ഇംപ്രൂവ് ദ പെർഫോമൻസ് ഓഫ് എംപ്ലോയീസ് ഇൻ ദ ഓർഗനൈസേഷൻ. എക്സ്പ്ലെയിൻ ദ ഇമ്പോർട്ടൻസ് ഓഫ് മോട്ടിവേഷൻ. മോട്ടിവേഷന്റെ പ്രാധാന്യത്തെ കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യുന്ന 6 മാർക്കിന്റെ ചോദ്യം. നെക്സ്റ്റ്, വിച്ച് ഓഫ് ദ ഫോളോയിങ് ഈസ് എ ഫൈനാൻഷ്യൽ ഇൻസെന്റീവ്സ്. താഴെ പറയുന്നതിൽ ഏതാണ് ഫിനാൻഷ്യൽ ഇൻസെന്റീവ്സ്? പ്രൊമോഷൻ ആണോ, സ്റ്റോക്ക് ഇൻസെന്റീവ് ആണോ, ജോബ് സെക്യൂരിറ്റി ആണോ, എംപ്ലോയി പാർട്ടിസിപ്പേഷൻ ആണോ? ഏതാണ്? സ്റ്റോക്ക് ഇൻസെന്റീവ് ആണ് കേട്ടോ. ഫൈനാൻഷ്യൽ ഏതാണ്? സ്റ്റോക്ക് ഇൻസെന്റീവ് ആണ്. പ്രൊമോഷൻ എന്ന് പറയുന്നത്, അപ്പൊ നിങ്ങൾക്ക് തോന്നാം പ്രൊമോഷൻ എന്ന് പറയുമ്പോൾ അതും അവിടെയും നിങ്ങൾ അവിടെ നമുക്ക് ജോലി കൂടുതൽ പദവിയൊക്കെ കിട്ടും, അപ്പൊ സാലറി കൂടൂലേ എന്ന തോന്നാം, കൺഫ്യൂഷൻ തോന്നാം. പക്ഷെ അത് എന്ന് പറയുന്നത് ഏതിനാണ് കൂടുതൽ പ്രാധാന്യം? പ്രൊമോഷൻ ആണെങ്കിലും, അതായത് ഒരു വ്യക്തിക്ക് ഒരു ഓർഗനൈസേഷനകത്ത് പ്രൊമോഷൻ ലഭിക്കുമ്പോൾ ഉയർന്ന പദവി കിട്ടുന്നു അല്ലെ, സ്റ്റാറ്റസ് കിട്ടും, അധികാരം പവേഴ്സ് വർദ്ധിക്കും, അതുപോലെ റെസ്പോൺസിബിലിറ്റി കൂടും, ജോലിയോടുള്ള വെല്ലുവിളി തുടങ്ങിയ മാനസികവും വൈകാരികവുമായിട്ടുള്ള സംതൃപ്തിയാണ് കൂടുതൽ ലഭിക്കുന്നത്. അപ്പൊ അവിടെ സാമ്പത്തിക ലാഭം കിട്ടും, സാമ്പത്തിക പ്രൊമോഷൻ കിട്ടുമ്പോൾ സാലറി കൂടുതൽ കിട്ടും. എന്നാലും അതിൽ കൂടുതലും കിട്ടുന്ന സംതൃപ്തി എന്ന് പറയുന്നത് ഏതായിരിക്കും? സാമ്പത്തികേതരമായിട്ടുള്ള സംതൃപ്തി ആയിരിക്കും പ്രൊമോഷന് കിട്ടുന്നത്. അതുകൊണ്ട് പ്രൊമോഷനെ നമുക്ക് ഏത് കാറ്റഗറിയിൽ ഇട്ടാൽ മതി, നോൺ ഫൈനാൻഷ്യൽ ഇൻസെന്റീവ്സ് എന്നുള്ള രീതിയിൽ കൂട്ടിയാൽ മതി കേട്ടോ. അപ്പൊ ഇവിടെ ഫൈനാൻഷ്യൽ ഇൻസെന്റീവ്സ് ഇതിൽ ഏതാണ്? സ്റ്റോക്ക് ഇൻസെന്റീവ് ആണ് കേട്ടോ. മനസ്സിലായില്ലേ പ്രൊമോഷൻ എന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നതെന്നുള്ള കാര്യം? അവിടെ ധനം എന്നതിനേക്കാൾ കൂടുതൽ അവിടെ ഒരാൾക്ക് പ്രൊമോഷൻ കിട്ടുമ്പോൾ അയാളുടെ സ്റ്റാറ്റസ് ഇൻക്രീസ് ചെയ്യുന്നു, അയാളുടെ അതോറിറ്റി റെസ്പോൺസിബിലിറ്റി ഇതെല്ലാം ഇൻക്രീസ് ചെയ്യുന്നു അല്ലെ. അപ്പൊ അതുവഴി അയാൾക്ക് കൂടുതലും മാനസികവും അതുപോലെ തന്നെ ഒരു വൈകാരികവുമായിട്ടുള്ള ഒരു സംതൃപ്തിയാണ് അവർക്ക്, ധനപരമായ സംതൃപ്തിയേക്കാൾ കൂടുതൽ ലഭിക്കുന്നത്. അതുകൊണ്ടാണ് കേട്ടോ. നെക്സ്റ്റ്, അരുൺ ഹാസ് അച്ചീവ്ഡ് ഹിസ് മന്ത്ലി സെയിൽസ് ടാർഗറ്റ്സ് വെൽ ഇൻ അഡ്വാൻസ്. എ ലെറ്റർ ഓഫ് അപ്രീസിയേഷൻ വാസ് ഗിവൺ ടു ഹിം ബൈ ദി കമ്പനി. ഹിസ് നെയിം ആൻഡ് ഫോട്ടോഗ്രാഫ് വാസ് എക്സിബിറ്റഡ് ഇൻ എ നോട്ടീസ് ബോർഡ്. കണ്ടോ, അരുൺ തന്റെ മന്ത്ലി സെയിൽസ് എത്രയാണ് വേണ്ടിയത് അത്രയും ടാർഗറ്റ് അവിടെ അച്ചീവ് ചെയ്തു നേരത്തെ തന്നെ. അപ്പോൾ കമ്പനി എന്ത് ചെയ്തു? ഒരു പ്രശംസാപത്രം അരുണിന് നൽകി. അതുപോലെ തന്നെ അവന്റെ പേരും ഫോട്ടോയും ഒക്കെ നോട്ടീസ് ബോർഡിൽ പ്രദർശിപ്പിച്ചു. നെയിം ദ ടൈപ്പ് ഓഫ് ഇൻസെന്റീവ്സ്. ഏത് ടൈപ്പ് ഇൻസെന്റീവ് ആണ് ഇത്? ഇപ്പൊ നമ്മൾ പറഞ്ഞു നിർത്തിയതേ ഉള്ളൂ. ഏതാണ്? എംപ്ലോയി റെക്കഗ്നിഷൻ പ്രോഗ്രാംസ് അല്ലെ. ഇപ്പൊ നോൺ ഫൈനാൻഷ്യൽ ഇൻസെന്റീവ്സ് ആണ്, അതിൽ തന്നെ ഏതാണ് നമ്മുടെ കൊടുത്തിരിക്കുന്നത്? എംപ്ലോയി റെക്കഗ്നിഷൻ പ്രോഗ്രാം ആണ് അല്ലെ. അപ്പൊ നോൺ ഫൈനാൻഷ്യൽ ഇൻസെന്റീവ് ആണ്. ഇനി
suppose if he is given a promotion, in which need do we include this do we include this in master's need hierarchy? ഇനി നമ്മൾ അവനെ പ്രൊമോഷൻ കൊടുക്കുകയാണെന്ന് വെച്ചോ, അങ്ങനെയാണെങ്കിൽ മാസ്ലോയുടെ നീഡ് ഹയറാർക്കി തിയറിയിൽ ഏത് നീഡായിരിക്കും അവിടെ സാറ്റിസ്ഫൈ ചെയ്യുന്നതെന്നാണ്. പ്രൊമോഷൻ കൊടുക്കുകയാണ് എങ്കിൽ അവിടെ ഏതാണ് പ്രൊമോഷനൊക്കെ ഏതിലാ വരുന്നത്? എസ്റ്റീം നീഡിലല്ലേ വരുന്നത്. അപ്പൊ അവിടെ ഏത് നീഡാണ് സാറ്റിസ്ഫൈ ചെയ്യുന്നത്? എസ്റ്റീം നീഡാണ് അവിടെ സാറ്റിസ്ഫൈ ചെയ്യുന്നത്. അങ്ങനെ വേണം അത് ആൻസർ ചെയ്യാൻ. ഇത്രയൊക്കെയാണ് മെയിൻ ആയിട്ടും ഈ ഭാഗത്തു നിന്ന് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ്. ഇത്രയും ഇന്നത്തെ ക്ലാസ്സിൽ ഇത്രയും മതി. ഓക്കെ, താങ്ക് യു.